തോത്താപ്പൂരിയാണ്. ഒറിജിനൽ തത്തയുടെ ചുണ്ട് പോലത്തെ കറക്റ്റ് ആ ഒരു പഞ്ച് വന്നിട്ടുണ്ട്. പഞ്ച് ഫേസ് പുലി ഷേപ്പിലുള്ള ഒരു പക്ക ഒരു മൂട്ടറാണ് കേട്ടോ. അതെ, ഇത് എന്നോട് വളർത്തുന്നതിന് ആകാംക്ഷ ഉണ്ടാകുന്ന വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കാലം മുതലേ വീട്ടിൽ പശുക്കളുണ്ട്, എരുമയുണ്ട്. നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അരികെ വന്ന് നമ്മൾ ചിലർ നിൽക്കുമ്പോഴോ ഇതിൻ്റെ കുട്ടികളോട് നിൽക്കുമ്പോഴോ ഒക്കെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്. വീടിനകത്തൊക്കെ കയറി ആള് കിടന്ന് കസറുകയാണ്. കൊച്ചു പരുവത്തിൽ അവിടെ ഒരു കസേര വെച്ചേക്കും. ഓക്കെ, അവിടെ ഒരു കസേരയുണ്ട് ആ ഭാഗത്തൊരു കസേര. ആ കസേര വന്ന് ആ മൂല കിടക്കും. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. എവിടെ പോയാലും അവിടെ പോകും. ഈ വണ്ടിക്കകത്ത് കയറി നിൽക്കാടി ഞാനിപ്പോൾ പാട്ടൊക്കെ കളിക്കും. ഇക്കായം ആട് തമ്മിൽ പാത്തിരിപ്പ് കളിക്കുകയാണ്. നല്ല കട്ടി മധുരം, പഞ്ചാര ഇടണ്ട ചായ അനത്തുമ്പം. ആണോ? ചായ അനത്തും പഞ്ചാര ഇടാതെ കുടിക്കുക ഏറ്റവും ബെറ്റർ. ഇല്ലാതായി പോകുന്നുണ്ട് ഇതൊക്കെ. അതിൻ്റെ ഒരു സംരക്ഷണം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പം പലരും പറയുന്നത് നിങ്ങളോട് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമുണ്ട്, കാരണം എന്താ ഇതിനെ നിങ്ങൾ വാത്സല്യച്ച് വളർത്തുന്നല്ലോ എന്നുള്ള. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തമായുള്ളൊരു വീഡിയോയുമായിട്ടാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിൽ വവ്വാക്കാവിനടുത്തുള്ള നമ്മുടെ നിസാർക്കാടെ വീട്ടിലാണ്. അപ്പോൾ നിസാർക്കായെക്കുറിച്ച് പറയുകയാണെങ്കിൽ വീട്ടിൽ തന്നെ കുറച്ചധികം ആടുകളെയും അതുപോലെ തന്നെ കുറച്ചധികം നാടൻ പശുക്കളെ അന്യം നിന്ന് പോയിക്കൊണ്ട് ഇരിക്കുന്ന കുറച്ചധികം നാടൻ പശുക്കളെയൊക്കെ വളർത്തുന്ന ഒരു മൃഗസ്നേഹിയായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ നമുക്ക് കണ്ടും കേട്ടും തന്നെ ആസ്വദിക്കാൻ നമുക്ക് വരുമ്പോൾ വീഡിയോയിലേക്ക്. നിസാർക്ക, നമസ്കാരമുണ്ട്. നമസ്കാരം. ഇപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വന്നിട്ട് എത്ര വർഷമായി? ഞാൻ വന്നിട്ട് ഈ മേഖല ഇവിടെ സജീവമായിട്ട് വന്നത് കഴിഞ്ഞ ആദ്യത്തെ കോവിഡിനാണ്. ലോക്ക്ഡൗണിന് തുടങ്ങിയതാണ്. ലോക്ക്ഡൗണിന് മറ്റ് പരിപാടിക്കൊന്നും പോകാൻ പറ്റാത്തപ്പം ഈ ഒരു പരിപാടിയിലോട്ടൊന്ന് നീങ്ങി. അതിന് മുമ്പ് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്? മുമ്പ് ചെറുതായിട്ടൊക്കെ ഉണ്ട്. പിന്നെ കൊച്ചു പരുവത്തിലൊക്കെ വീട്ടിൽ ഇതിൻ്റെയൊക്കെ കൃഷിയൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊരു ബാലൻസ് ഉണ്ടായിരുന്നു. ഓക്കെ, പാരമ്പര്യമായിട്ട് തന്നെ ചെയ്തു വരുന്നത്? പാരമ്പര്യ വീട്ടിൽ പണ്ട് പശു, ആട്, എരുമ എല്ലാം സജീവമായിട്ടുള്ളതായിരുന്നു. അപ്പോൾ ഇപ്പം നിലവിൽ ഇവിടെ എന്തൊക്കെ വെറൈറ്റിയാണുള്ളത്? നിലവിൽ നമുക്കിപ്പം സിരോഹിയുണ്ട്, പർപ്പസാരിയുണ്ട്, മലബാറിയുണ്ട്. പിന്നെ തോത്താപ്പൂരിയും പിന്നെ ഒരു സിരോഹി ക്രോസും കൂടെ നമ്മളിവിടെ നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ ജനിച്ചു വളർന്നതാണ്. ഇവിടെ തന്നെ ജനിച്ചു വളർന്ന നമ്മൾ തന്നെ പെരയ്ക്കകത്തിട്ട് അവരെ വളർത്തിയത്. നമ്മുടെ പെറ്റാണ്. അതെ അതെ, നമ്മളോട് വലിയ സ്നേഹമാണ്. പെരയ്ക്കകത്ത് കയറി ഇറങ്ങിയും അത് പ്രസവത്തോടുകൂടി തള്ളയിൽ നിന്ന് ഞങ്ങൾ അകത്തി ഞങ്ങളുടെ കൂടായിരുന്നു. തള്ള ഇവിടെ ഉണ്ട് എങ്കിലും ഞങ്ങളുടെ കൂടായിരുന്നു. അകത്ത് കയറിയും അകത്ത് കിടക്കുകയും ചോറ് ഞങ്ങൾ കഴിക്കുന്ന കൂട്ടത്തിൽ പാത്രത്തിൽ നിന്ന് വന്നെടുത്ത് തിന്നുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനം. അങ്ങനെ സ്നേഹിച്ച് വളർത്തിയതാണ്. പിന്നെ പശുവുണ്ട്. ഏതിനുമാണ്? കൃഷ്ണയുണ്ട്, ജേഴ്സിയുണ്ട്, പിന്നെ വെച്ചൂര്, പിന്നെ സഖിവാള്. 4 ഐറ്റം ഉണ്ട്. നല്ല നാടൻ പശുക്കളാണല്ലേ? നാടൻ പശുക്കളാണ്. അപ്പോൾ പശുക്കളുടെ ഒരു തൊഴുത്താണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ള 2 പ്രധാനപ്പെട്ട പശുക്കളാണ്. ഇത് കൃഷ്ണപശു അല്ലേ? കൃഷ്ണ പശു. പിന്നെ ഇത് നമ്മുടെ ജേഴ്സി. മൊത്തം നാടൻ പശുക്കളാണ് ഞാനിവിടെ കാണുന്നത്. ഇതിനകത്ത് സാമ്പത്തികമായിട്ട് വലിയ നേട്ടം ഉദ്ദേശമുണ്ട് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ഇങ്ങനെയുള്ള പശുക്കളെ എടുത്ത് വളർത്താനുള്ള പ്രത്യേകിച്ച് കാരണം നമ്മുടെ നാടൻ പശുവാണ് നമ്മുടെ ഒന്നാമത്. ഇതിനോടുള്ള വാത്സല്യം തന്നെ മെയിനായിട്ട്. ഇതിനോടുള്ള നമ്മളിപ്പം എന്ത് ബിസിനസ് ചെയ്താലും അതിൽ കിട്ടുന്ന എത്ര വരുമാനം ഉണ്ടായാലും നമുക്ക് അതിനകത്ത് നിന്ന് സാമ്പത്തികം കിട്ടുമെന്നുള്ളൊരു വരുമാനമേ ഉള്ളൂ. നമ്മുടെ മനസ്സിനൊരു സന്തോഷം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവരുടെ അരികെ വന്ന് നമ്മൾ ചിലർ നിൽക്കുമ്പോഴോ ഇതിൻ്റെ കുട്ടികളോട് നിൽക്കുമ്പോഴോ ഒക്കെ ഒരു മനസ്സിനൊരു സന്തോഷമാണ്, ഒരു റിലാക്സ് കിട്ടുന്ന, നമ്മുടെ ഒരു സന്തോഷത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന. അതെ അതെ, ആ റിലാക്സ് വരെ അങ്ങ് ചെന്നാൽ കിട്ടത്തില്ല. നമ്മൾ അത്രയും നേരം 2 മണിക്കൂർ ഇതിൻ്റെ കൂടെ കഴിയുമ്പം നമുക്ക് 2 മണിക്കൂർ സുഖം. മാത്രമല്ല നമ്മൾ വ്യായാമത്തിന് പുറത്ത് സാധാരണ എല്ലാവരും പിന്നെ രാപകൽ വ്യായാമത്തിന് പോകുന്നു. അതിന് പകരം ഇതിൻ്റെ പുറമെ നടക്കാൻ അതിനേക്കാൾ വ്യായാമം. പിന്നെ ഇവത്തുങ്ങളിൽ ഇപ്പം ഇല്ലാതായി പോകുന്നുണ്ട് ഇതൊക്കെ. അതിൻ്റെ ഒരു സംരക്ഷണം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. ഇപ്പം പലരും ഞങ്ങളെ കൃഷ്ണപശുവിനെ കാണാൻ വന്നിട്ടുണ്ട് ഇവിടെ. അതെ അതെ, ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. കൃഷ്ണപശു കാണാൻ വരുന്നുണ്ട്. അപ്പം ഇവിടുന്ന് പലരും പറയുന്നത് നിങ്ങളോട് ഞങ്ങൾക്ക് ഭയങ്കര സ്നേഹമുണ്ട്, കാരണം എന്താ ഇതിനെ നിങ്ങൾ വാത്സല്യച്ച് വളർത്തുന്നല്ലോ എന്നുള്ള. ഇതിനെ അഴിച്ചു വിടാറുണ്ടോ? അഴിച്ചു വിട്ടാൽ കയറും ഒന്നും കെട്ടണ്ട, ഇവിടെ കിടന്ന് ഓടും. കയറ് ഞാൻ കൊമ്പേ കോർത്താണ് അങ്ങോട്ടുന്നത്. ഇത് എന്നോട് വളർത്തുന്നതിന് ആകാംക്ഷ ഉണ്ടാകുന്ന വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊക്കെ സ്കൂളിൽ പോകുന്ന കാലം മുതലേ വീട്ടിൽ പശുക്കളുണ്ട്, എരുമയുണ്ട്. ഞങ്ങളുടെ കൂടെ ജോലിക്ക്
ഒരു തമിഴ് പയ്യനുണ്ടായിരുന്നു വീട്ടിൽ. ഓക്കെ. അപ്പോൾ അവനും ഞങ്ങളും എല്ലാം കൂടെ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഞങ്ങളിതിനെ പരിപാലിക്കുക എന്നുള്ളത് ഈ വീട്ടിൽ നിർബന്ധമായ പരിപാടിയാണ്. അതിനെ വീട്ടിൽ തന്നെ നെല്ലുണ്ടായിരുന്നു, കൊയ്ത്തുണ്ട്, കച്ചിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ തുറുവൊക്കെ ഇട്ട് ഇങ്ങനെ നിർത്തിയേക്കും, തുറുവെന്നാണ് പിഴുതു കൊടുക്കുന്നത്. അപ്പോൾ അന്ന് മുതലേ ഇതിനെ വളർത്തുന്ന ഒരു വാത്സല്യം ഉള്ളപ്പം ഇപ്പോൾ പോച്ച പറിച്ചുകൊണ്ട് കൊടുക്കണം. അതൊക്കെ വീട്ടിൽ നിർബന്ധ ശീലമാണ്. ഞങ്ങൾ തന്നെ പറിച്ചുകൊണ്ട് കൊടുക്കണം വീട്ടിൽ. അങ്ങനെ എല്ലാവർക്കും ഒരു പല്ലവാണ്. പണ്ട് ഓല മുടഞ്ഞിട്ട് അടി വെച്ച് കെട്ടി കഴിഞ്ഞിട്ട് ഒരു പല്ലം പച്ച ഒരാൾ പറിച്ചു കൊടുക്കണം. അന്ന് നമ്മുടെ വെളിയയ്യത്ത് തൊട്ട് അടുത്ത വീട്ടിലുള്ള അയ്യത്തൊക്കെ പോച്ച കിടപ്പുണ്ട് ധാരാളം. അങ്ങനെ വളർത്തിയതിൻ്റെ പേരിലാണ് നമുക്കത് ഒരു ബുദ്ധിമുട്ടില്ലാതെ തോന്നുന്നത്. സമയത്ത് ഇപ്പോഴുള്ള പിള്ളേർക്ക് ഇത് വലിയ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. ന്യൂ ജനറേഷനിൽ അതാണ് ഇത് ഇല്ലാതെ വന്ന് പോവുക. നാടൻ പശുക്കൾ ഇല്ലാതെ പോകുന്നു. സംരക്ഷിക്കുന്നവർ വളരെ കുറവാണ്. ഇത് പ്രകൃതിക്ക് തന്നെ ഇതെന്ന് പിന്നെ അടുത്ത സമയത്ത് ഞാനൊരു ഫീച്ചർ വായിച്ചതിനകത്ത് പറഞ്ഞത്, ഇത് പ്രകൃതി നമ്മുടെ ഭൂമിയിൽ തന്നെ ഇതിൻ്റെ ചാണകവും മൂത്രവും ഈ നാടൻ പശുവിനെ വീണ് കഴിഞ്ഞാൽ നമുക്ക് പകർച്ചവ്യാധിയൊന്നും ഉണ്ടാകത്തില്ല. പിന്നെ ഒരുപാട് ഗുണങ്ങൾ നമുക്കുണ്ടാവും എന്നാണ് ഇതിൻ്റെ ശാസ്ത്രം ഇന്നറിയാൻ കാരണം. അത് ശരിയാണ്. പണ്ടൊക്കെ പശുവുള്ള വീട്ടുകളിലൊന്നും വലുതായിട്ട് അസുഖങ്ങളൊന്നുമില്ല. പണ്ട് മുറമൊക്കെ ഞങ്ങളുടെ വീട്ടിലെ മുറമൊക്കെ എന്ന് പറഞ്ഞാൽ ചാണകം കൊണ്ടായിരുന്നു. ചാണകം തളിച്ചിട്ടേ. ഓക്കെ ഓക്കെ. ഞാൻ തിരിച്ചോടിയാൽ തിരിച്ചോടും. ഇക്കയുടെ കൂടെ നടക്കുന്നുള്ളൂ കേട്ടോ. അത് ഇക്ക എവിടെ നിൽക്കുന്നോ അതനുസരിച്ചായിരിക്കും വരുന്നത്. ഇക്ക തിരിച്ചു പോയി കഴിഞ്ഞാൽ തിരിച്ചു പോകും, പുറത്തിറങ്ങിയാൽ പുറത്തേക്ക് വരും. ഇക്കന്ന് പുറത്തിറങ്ങിക്കാം, അവൻ ഇറങ്ങാൻ നോക്കട്ടെ. ഇല്ലെങ്കിൽ തിരിച്ചു വരും അല്ലേ? ഓക്കെ ഓക്കെ. ഇവന് ബീറ്റലല്ലേ? ഷേറാ ബീറ്റൽ അതിൽ ക്രോസ് വരുന്ന ഷേറാ ബീറ്റല്ലേ? ഇവനെ സിരോഹി ഒരു ടൈപ്പാണ്. സിരോഹി ടൈപ്പാണ്. ഒരു ക്രോസ് ഐറ്റം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ആണെങ്കിലും ഇതുണ്ട്. നമ്മളീ കുഞ്ഞിലെ ഇവിടെ വളർത്തിയോണ്ടോ ഇത്രയും സ്നേഹം വന്നത്. അതെ അതെ അതെ. രണ്ടാളും വീടിനകത്താണ്. വീട്ടിനകത്ത് കയറി ഇറങ്ങും. ചെറുപ്രായത്തിൽ ഞങ്ങൾ പാത്തിരിപ്പ് കളിക്കും. ഞങ്ങൾ ഓടിച്ചെന്ന് എവിടെയെങ്കിലും പാത്തിരിക്കും. ഇയാൾ എല്ലാം കിടന്ന് ഓടിയിട്ട് അണ്ണാക്ക് വെച്ചിട്ട് ഞങ്ങൾ നിൽക്കുന്നിടം ഓടി വന്ന് കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചിട്ട് ഭയങ്കര സന്തോഷമാണ്. ഇത് ഇവിടെ തന്നെ ഇറങ്ങിയ കുട്ടിയാണ്? ഇവിടെ തന്നെ പ്രസവിച്ച. ഇവൻ്റെ പേരെന്താ? ഇവൻ്റെ പേര് ജാഫർ. അപ്പം ജാഫറെന്ന് വിളിച്ചാൽ വിളി കേൾക്കും. ഞങ്ങളുടെ പെരയ്ക്കകത്ത് നിന്ന് വിളിച്ചാൽ മതി. ഇപ്പോൾ ഇവിടെ നിന്നാൽ അറിയത്തില്ല. പെരയ്ക്കകത്ത് നിന്ന് ഞങ്ങളിപ്പോൾ സൈലൻ്റായിട്ട് രാത്രി വന്ന് വിളിച്ചാൽ അവർ എണീറ്റ് നിന്ന് കരയും. അപ്പോൾ നമ്മൾ പേര് വിളിക്കുന്ന ജാഫർ എന്ന് പറഞ്ഞാൽ അവനറിയാം. കുഞ്ഞിലെ കൊച്ചു പരുവത്തിൽ അവിടെ ഒരു കസേര വെച്ചേക്കും. അവിടെ ഒരു കസേരയുണ്ട്. ആ ഭാഗത്തൊരു കസേര. ആ കസേര വന്ന് ആ മൂലയ്ക്ക് കിടക്കും. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഇയാൾ ആ മൂലയ്ക്ക് കിടക്കും. എന്നിട്ട് ഞങ്ങൾ കൊടുക്കുന്ന എന്തെങ്കിലും തിന്നുകൊണ്ട് വേറെ എങ്ങും കിടക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ കൊച്ചുനാളിലോട്ട് തന്നെ നമ്മുടെ വീടിനകത്ത് കിടന്ന് വളർന്ന ആടാണ്. ജാഫറേ വാ, നീ പോരെ. വിളിക്കുമ്പോൾ ഓടി വരികയാണ് കേട്ടോ. വീടിനകത്തൊക്കെ കയറി ആള് കിടന്ന് കസറുകയാണ്. ഇപ്പം ഇതുമാരെ എപ്പോഴും ഇങ്ങനെ തുറന്നു വിടാറുണ്ടോ? ഇല്ല, നമ്മൾ തുറന്ന് വിടുന്ന സമയത്ത് ഒറ്റ ഓട്ടത്തിന് ഇതിനകത്തോട്ട് ചാടിയും കയറും. എന്നെ കണ്ടില്ലെങ്കിൽ എൻ്റെ പുറവനെ തിരക്കി കൂടും. ഞാൻ ഇറങ്ങിയപ്പോൾ കണ്ടോണം. എനിക്ക് എവിടെ പോയാലും അവിടെ പോകും. അടിപൊളി. നില അടിക്കാം. ഇപ്പന്മാരെ ഇങ്ങനെ കോമ്പൗണ്ടിന് അഴിച്ചു വിടുമ്പോഴത്തേക്ക് ഈ എന്തെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ ഒന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് അവരെ ഉള്ളതുകൊണ്ട് വലിയതായിട്ട് ചെടിയൊന്നും വെച്ചിട്ടില്ല. ഉണ്ടായിരുന്നു ചെടിയൊക്കെ ഉണ്ടാകും, തിന്നും അത്. പക്ഷേ വേറെ നഷ്ടം പ്രത്യേകിച്ചൊന്നുമില്ല, ശല്യമൊന്നുമില്ല. പിന്നെ റോഡിലോട്ടെങ്ങും പോകത്തില്ല. കയറ്റി തുറന്നാലും. ആണോ? തുറന്നിട്ടാലും പുറത്തോട്ട് പോകത്തില്ല. അവിടെ ഒന്ന് നോക്കിയിട്ട് ഓടി കഴിഞ്ഞ് വരും. പേടിയാണ്. അങ്ങോട്ടങ്ങും പോകത്തില്ല. ഇങ്ങനെ ഒന്ന് നോക്കിയിട്ട് അപ്പോഴേ തിരിച്ചു ഓടും. ഇറങ്ങിപ്പോകുമെന്ന് പേടിക്കണ്ട.
ഓക്കെ. വണ്ടിക്കകത്ത് കയറി ഇരുന്ന് റെക്കോർഡിയാവും. ആ, ഈ വണ്ടിക്കകത്ത് കയറി ഇരുന്ന് റെക്കോർഡ് ചെയ്യാൻ ഇപ്പോൾ പാട്ടിൽ കളിക്കാം. അങ്ങനത്തെ ബഹളം കാണണം. ഓക്കെ. ഇതിനകത്തിരുന്നുണ്ട് റെക്കോർഡ് ചെയ്യും. ഇക്കയും ആടും തമ്മിൽ പാത്തിരിപ്പ് കളിക്കുകയാണ്. ഇക്ക അവിടെ പാത്തു, ഇക്ക ഈ കാറിനപ്പുറത്ത് കാത്തിരിക്കുകയാണ്. ഇക്ക അവിടെ വിളിക്കുന്നുണ്ട് കേട്ടോ. ആട് ഇവിടെ നിൽപ്പുണ്ട്. അതെ, ഫ്രണ്ടിൽ കൂടെ പോകുന്നത് ഇക്കയെ തപ്പി. എവിടാ നോക്കുകയാണ് ഇക്ക. എന്തായാലും ആശാൻ എവിടാണെന്നൊരു പിടുത്തമില്ല. ആള് ചെറിയ കൺഫ്യൂഷൻ നിൽക്കുക കേട്ടോ. ഇക്ക അപ്പുറത്ത് നിന്ന് ജാഫറെ എന്ന് വിളിക്കുന്നുണ്ട്. കാറിൻ്റെ അപ്പുറത്ത് ഒളിച്ചിരിക്കുകയാണ്. ആള് കണ്ട് ഇക്ക കണ്ടുപിടിച്ചെന്ന് തോന്നുന്നു. ആള് കണ്ടുപിടിച്ചു, ഇക്ക കണ്ടുപിടിച്ചു. ഇവനെ നമ്മൾ പേരിട്ടിരിക്കുന്ന ജിറാഫ് എന്നാണ്. ജിറാഫ്? ജിറാഫ്. അവനെ പുലിയുടെ ഒരു സ്റ്റൈലാണ് അവൻ്റെ കളറും അവൻ്റെ ആ ഒരു എടുപ്പും നല്ല ലക്ഷണമൊത്തൊരാളാണ്. ഏതാണ്? ഒറിജിനൽ തോത്താപ്പൂരിയ. ഒറിജിനൽ തത്തയുടെ ചുണ്ട് പോലത്തെ കറക്റ്റ് ആ ഒരു പഞ്ച് വന്നിട്ടുണ്ട്. നല്ല പഞ്ച് ഫേസ്, പുലി ഷേപ്പിലുള്ള ഒരു പക്ക ഒരു മൂട്ടറാണ് കേട്ടോ. അതെ. ഇവന് എത്ര വയസ്സുണ്ട് ചോദിക്കാം? ഇപ്പോൾ ഒരു 2.5 വയസ്സ് ആയി. 2.5 വയസ്സ്. ഓക്കെ. ഇവനെ നമ്മളിവിടെ കെട്ടിയിടാറൊന്നുമില്ലേ? ഇല്ല, നമ്മൾ കൂട്ടിലിട്ടേക്കത്തേ ഉള്ളൂ. കൂട്ടിയിടത്തുള്ളൂ. അഴിച്ചു വിട്ടാലും കുഴപ്പമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ കയറി പരിക്കകത്ത് കയറി കറങ്ങി അടിച്ചു ഇവിടെ നടക്കും. പ്രശ്നമൊന്നും ഉണ്ടാക്കത്തില്ല? ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. ആരെയും ഒന്നും ഉപദ്രവിക്കത്തുമില്ല, ഒന്നുമില്ല. ക്രോസിങ് ആണെങ്കിൽ മറ്റ് ശല്യമൊന്നുമില്ല. കറക്റ്റ് പക്കയാണ്. ഇവനെ ഇറങ്ങുന്ന കുട്ടികളൊക്കെ എങ്ങനെയുണ്ട്? ഓ സൂപ്പർ. 4 കുട്ടികൾ ഇതാണ്. 4 കുട്ടി. അടുത്ത നമ്മുടെ ഇവിടെ പ്രസവിച്ചിട്ടുള്ള ഞങ്ങളുടെ പരിസരത്ത് ഇവിടെയൊക്കെ ഉള്ളവർ വന്ന് ഇവിടെ ക്രോസ് ചെയ്തുകൊണ്ട് പോകും. 4 കുട്ടി, കുറഞ്ഞത് 4 കുട്ടി. 4 അത് ഇവിടെ പോയി മലബാറിയിലാണെങ്കിൽ തന്നെ ഇതിനെപ്പോലെ തന്നെ പുള്ളിയും പോരുക. ആണോ? ആണും പെണ്ണും ഒക്കെ ഇറങ്ങുന്നത്. ഇവനെ നല്ല സൈസാണ്, നല്ല ഹെവി ആണ് ആള്. അപ്പൊ ഇവൻ ഇറങ്ങുന്ന കുട്ടികളും നമുക്ക് ഒരു മിനിമം ക്വാളിറ്റി നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം. അതെ. ഒരു പുലി ടൈപ്പ് സാധനമാണ്. നമുക്കിവിടെ എങ്ങനെയാണ് ക്രോസിങ്ങിന് ചാർജ് കാര്യങ്ങളൊക്കെ വാങ്ങുന്നത്? ചാർജ് അങ്ങനെ ഇവരുടെ ചെലവിന് ചിലർ തരുന്നവർ വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മളൊരു എമൗണ്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഇക്കായോട്ട് എങ്ങനെ ആള്? ഞാനും വീട്ടിലുള്ള എല്ലാവരുമായിട്ട് കണക്കുവാണ്. നല്ല കണക്കുവാണ്. ഇടിയോ ഒന്നുമില്ല, ഒരു ഇടിയില്ല. പിന്നെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് അവന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒന്ന് ചാടിയൊക്കെ ചെല്ലുവന്നേ ഉള്ളു. ഇയാളെയും പിടിച്ചോണ്ട് നമ്മളിപ്പോൾ ഇച്ചിരി സ്നേഹിക്കാൻ ഇങ്ങനെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ മറ്റവന് ദേഷ്യമോ? അതാ മെയിൻ വിഷയം. അതാ അങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ പിടിച്ചപ്പോൾ അവൻ കിടന്ന് വെള്ളം വെച്ചാണ്ടോ എവനുമായിട്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ലവൻ കിടന്ന് വെള്ളം വെക്കുന്ന ഇയാളെയും കൊണ്ട് പോയെന്നെ. അതായത് പക്ഷാഭേദം കാണിക്കുന്നു എന്നുള്ള രീതിയിൽ ആള് ദേഷ്യമാണ്. നമ്മൾ ഉമ്മ തരാൻ പറഞ്ഞ ഉമ്മയൊക്കെ തരും. ചായ കുടിക്കുമായിരുന്നു കണ്ടിന്യൂ. ചായ? എന്നും രാവിലെ ചായ കൊടുക്കണം. ചായ ഇപ്പൊ കൊടുക്കത്തില്ല. എന്തെങ്കിലും ദോഷം ഉണ്ടാകുമോ എന്ന് വിചാരിച്ചാ. മറ്റേത് രാവിലെ ഞങ്ങൾ ചായ ഇടുമ്പം 1 ഗ്ലാസ് ചായ നിർബന്ധമായിട്ട് കൊടുക്കണം. ചായ കുടിക്കും. ഇല്ലെങ്കിൽ അവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കും. അല്ല, കിടന്ന് വെള്ളം ഇതുപോലെ കിടന്ന് വെള്ളം വെക്കും ചായ കുടിക്കാനായിട്ട്. കിടന്ന് അണ്ണാക്ക് വെക്കും. അഡിക്ഷൻ ആയിരുന്നു. അങ്ങനെ 1 ഗ്ലാസ് ചായ ഞങ്ങൾ കുടിക്കുമ്പം കൊടുക്കും. അതുപോലെ പിന്നെ ഞങ്ങളെ പിന്നെ ഇച്ചിരി വലുതായണൊക്കെ പിന്നെ അതങ്ങ് കൊടുപ്പ് നിർത്തി. ഞാനിത് തുടങ്ങി വെച്ച സമയത്ത് ആദ്യം ഒരു രസത്തിന് ഒരു പെണ്ണാടിനെ എടുത്ത് വളർത്തി. ഒരു രസം, ഒരു വീടായ ഒരു ആട് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അതിൽ നിന്ന് 2-3 കുട്ടിയെ കിട്ടി. അതിനെ വളർത്തി. അങ്ങനെ വന്നപ്പോൾ പിന്നെ ഈ കോവിഡ് സമയത്ത് ഇച്ചിരി വിശാലമാക്കാമെന്നും പറഞ്ഞ് ഇത്രയും വിശാലമാക്കി. 10-28 ആട്, 30 ആട് വരെ ഉണ്ടായിരുന്നു. എല്ലാ ഐറ്റം ആട്. ഞാൻ തൃശ്ശൂരിൽ നിന്നൊക്കെ ആട് എടുക്കുമായിരുന്നു. എനിക്ക് അവിടെയായിട്ട് ഒത്തിരി ആൾക്കാരുമായിട്ട് ബന്ധമുണ്ട്. അങ്ങനെ എവിടെ ആടുണ്ടെങ്കിലും ഞാൻ പോയി എടുത്തുകൊണ്ട് വരും. കാറ് കൊണ്ടുപോയിട്ട് കാറിൽ 4-5 ആടിനെ എടുത്തുകൊണ്ട് വരും. എല്ലാ വെറൈറ്റിയും ഇവിടെ ഉണ്ടായിരുന്നു. പർപ്പസാരി, തോത്താപ്പൂരി, സിരോഹി, കനേഡിയൻ എല്ലാ ടൈപ്പും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇത് സ്റ്റോപ്പ് ചെയ്ത് ഇത് മാത്രമാക്കാനായിട്ട് ഇവരെ വാത്സല്യം കൊണ്ട് നിർത്തിയേക്കാം. വിൽക്കാനാണെങ്കിൽ ഒരുപാട് പേര് വന്ന് എടുക്കാൻ കൊടുക്കില്ല. ഇല്ല, 2 പേരെയും ഇവിടുത്തെ കുടുംബത്തിലെ അംഗം പോലെ. അതെ. അതുകൊണ്ടാണ് കൊടുക്കാത്തത്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ ജിറാഫാണ്. അപ്പോൾ ജിറാഫിനെ ഇക്ക കൊടുക്കില്ല എന്നാണ് പറയുന്നത്. നമ്മുടെ ഇവിടുത്തെ ഒരു ഫാമിങ്ങിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഇക്കയുടെ വീടാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. വീടിൻ്റെ ബാക്കിലായിട്ട് നമ്മുടെ ഇക്ക അവിടെ കൂട് കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് വലിയൊരു കൂടാണ് കേട്ടോ. ഹെവി. ഇതിനകത്ത് എത്ര ആടിനെ ഇടാൻ പറ്റും? ഇതിനകത്ത് 25 വിശാലമായിട്ടിടാം. എല്ലാം പ്രത്യേകം കൂടാം. പ്രത്യേകം നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. മുകളിൽ താഴെ എത്ര വേണമെങ്കിലും നമുക്ക് ഓടിക്കളിക്കുക. കുട്ടികളൊക്കെ വിഷയമല്ല. തമ്മിൽ ഇടിയിടാത്തതിനെ എല്ലാം താഴെ വിടാം. ഓക്കെ, ഇപ്പോൾ താഴെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താഴെ എത്ര വേണമെങ്കിലും താഴെ കുട്ടികളെ വിടാം. കുട്ടികൾ വലിയവർ തമ്മിൽ ഇടിച്ച് പ്രശ്നമാവും. അല്ല, അപ്പം മുകളിൽ നിന്ന് ഇതിന്റെ മൂത്രം വീഴാൻ സാധ്യത? മൂത്രം എന്ന് പറയുമ്പോൾ ഈ മൂലയ്ക്കേ വീഴത്തുള്ളൂ, സെൻറ്ററിൽ വീഴത്തില്ല. സെൻറ്റർ മാത്രമായിട്ട് സെൻറ്ററിൽ എപ്പോഴും ക്ലീൻ ആയിട്ട് കിടന്നോളൂ. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് അതുകൊണ്ട് നമുക്ക് നിർത്തി പറഞ്ഞ രീതി പശുവിനെ അതിനകത്ത് കെട്ടുന്നുണ്ടായിരുന്നു. പശുവിനെ നമ്മൾ കെട്ടിക്കൊണ്ടിരുന്നതാണ്. പിന്നെ തൊഴുത്ത് അവിടെ വേറെ ഉള്ളതിൻ്റെ പേരിൽ അങ്ങോട്ട് മാറ്റി. നമ്മൾ അപ്പുറത്തും പശു തൊഴുത്തുണ്ട് അവിടെ ആയിട്ട്. എന്തായാലും നമുക്ക് ഇതിനകത്തോട്ട് കയറിയിട്ട് ജസ്റ്റ് അതിൻ്റെ അകത്തൊരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഹെവി കൂടാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഹൈടെക് കൂട് തന്നെയാണെന്ന് പറയാം ഇത്. പക്ഷെ എന്നാലും കൂടി മാക്സിമം ഇതിനകത്ത് തടി ഉപയോഗിച്ചിട്ടുണ്ട്. തടിയാ, നല്ല ഫ്ലോറ് കാര്യങ്ങളൊക്കെ തടിയാണ്. അതുപോലെ എല്ലാം ചെയ്തിരിക്കുന്നത് തടി കൊണ്ട് തന്നെയാണ്. പിന്നെ മൊത്തം എത്ര അറകളുണ്ട് ഇതിനകത്ത്? അറകള് പിന്നെ സിംഗിൾ ആയിട്ടുള്ളത് 2, 4, 6, 8, 10, 12 അറ ചെറുത് ഒരു സൈഡ്. പിന്നെ ഇത് വലിയ ആടുകൾ ഡബിൾ ഇടാം. ഇപ്പോൾ ഇതിനകത്ത് പശുക്കുട്ടികളെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടികളെ അവർ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് വളരെ നീറ്റായിട്ടൊക്കെ കിടക്കുന്നുണ്ട്. ഓക്കെ. അപ്പം ഇത് അത് മാത്രമല്ല, അത്യാവശ്യം ഫാന് ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് എന്താണ് ഈ ഇതിന് ആടിന് ഫാൻ നിർബന്ധമാണോ? ശരിക്കും പറഞ്ഞു ആടിന് ഫാൻ നിർബന്ധമല്ല. നല്ല ചൂട് സമയത്ത് ഫാൻ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കൊതുക് ശല്യം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇച്ചിരി ഫാനൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അപ്പം അത്യാവശ്യം ചൂട് കാലത്ത് ഇതിപ്പോൾ ഇതൊരു ചൂട് ക്ലൈമറ്റാണ്. നമ്മുടെ ഈ ഒരു കൂടിന് ഏകദേശം എത്ര രൂപ ചിലവ് വന്നിട്ടുണ്ട്? ഇത് സാധാരണ ഒരു കർഷകന് ചെയ്യാൻ പറ്റിയ പരിപാടിയല്ല. ഞാൻ എൻ്റെ അതായത് തുടക്കക്കാർക്കൊന്നും ഒരു മാതൃകയാക്കാൻ കഴിയില്ല. പറ്റത്തില്ല. ഞാൻ പിന്നെ ചുമ്മാ വെറുതെ നിന്നപ്പോൾ അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. എപ്പോഴും ഒരു അസറ്റായിട്ട് കിടന്നോളൂ. നമുക്ക് എത്ര വേണമെങ്കിലും വളർത്താം, വിൽക്കാം, ഒക്കെ ചെയ്യാം. അപ്പോൾ അത് നമുക്കൊരാളിനെ പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. ഇത്രയും വലിയ കൂടെ അഹങ്കാരം എന്ന് പറയും. 4 മാസം ചേനെ ഇപ്പം ബീറ്റലിനെ കൊണ്ട് ക്രോസ് ചെയ്തിട്ടിരിക്കുക. ബീറ്റലിനെ കൊണ്ട് മലബാറിയല്ലേ നമ്മുടെ? ഇത് മലബാറിയാണ്. ഇതിപ്പോൾ എത്ര വയസ്സുണ്ട്? ഇത് 3ാമത്തെ പ്രസവം. 3ാമത്തെ പ്രസവമാണ്. എത്ര കുട്ടികൾ വെച്ച് ഇറങ്ങുന്നുണ്ട്? ഇതിന് 4 കുട്ടി. 2 പ്രസവത്തിലും 4 കുട്ടി ഇതുണ്ടായിരുന്നു. 4 കുട്ടികൾ വീതം. ഇപ്പോഴും ഏകദേശം അത്രയൊക്കെ. പാൽ എത്ര കിട്ടുന്നുണ്ട്? പാലിത് കുട്ടികൾ കുടിച്ചാൽ 1 ലിറ്റർ പാലുണ്ട്. കുട്ടികൾ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറക്റ്റായിട്ട് പിഴിയും. നമ്മൾക്ക് പിഴിഞ്ഞെടുക്കും. പിന്നെ കൂടുതലും കുട്ടിക്ക് വേണ്ടി കൊടുക്കുന്നെങ്കിൽ 1 ലിറ്റർ പാല് സിമ്പിളായിട്ട് പിഴിഞ്ഞെടുക്കാം. ബീറ്റൽ എങ്ങനെ പുറത്ത് കൊണ്ട്? അല്ല, നമുക്കൊരു പാർട്ടിയുടെ ബീറ്റലുണ്ട്. അപ്പം ഇവരുടെ നമ്മളിവിടെ നിത്യാനുള്ളത്. അപ്പോൾ കിട്ടുന്നെങ്കിൽ ഒരു ബീറ്റലിൻ്റെ ക്രോസ് കിട്ടി കൊള്ളാമെങ്കിൽ എങ്കിൽ നമ്മൾ അങ്ങനെ ക്രോസ് ചെയ്ത് നിർത്തിയേക്കുക. ഓക്കെ. ആടിന് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കച്ചിക്ക ആടിന് കൊടുക്കുകയാണ് കേട്ടോ. അതെ, പെണ്ണിന് കൊടുക്കുകയാണ്. ആട് കച്ചി കഴിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കച്ചി ആട് കഴിക്കുന്ന കാണുന്നത്. നമ്മൾ സാധാരണ പശുവിന് കൊടുക്കുന്ന ഐറ്റമാണ്. പക്ഷെ അതിക്ക ഇവിടെ ആടുകൾക്ക് കൊടുത്ത് നേറ്റിയാക്കിയിട്ടുണ്ട്. ശരിയാണ്. ഒരു പശു കഴിക്കുന്ന രീതിയിലാണ് നമ്മുടെ മുട്ടന്മാരിതേ കച്ചി അടിക്കുന്നുണ്ടല്ലേ. ഇവന്മാർ രണ്ടുപേരും ഇവിടുത്തെ 2 മറ്റ് ഗജ വില്ലന്മാരാണ്. വില്ലന്മാരല്ല, വില്ലത്തികൾ അങ്ങനെ തന്നെ പറയാം. ഇത് ഏതൊക്കെയാണ് ചെയ്യാം? ഒന്ന് സഖിവാള്. ഒന്ന് സഖ്യവാളിൻ്റെ കുട്ടിയാണ് അല്ലേ? ഒന്ന് വെച്ചൂര്. ഇതാ ഏതാണോ സഖ്യവാള്? സഖിവാള് മറ്റേത് ഇത് ഈ കാണുന്നല്ലേ? ഈ കാണുന്നല്ലേ സഖിവാള്. ഇത് വെച്ചൂര് അല്ലേ? ഇത് ഇവിടെ ഇറങ്ങിയ കുട്ടി തന്നെയാണ്. ഇവിടെ തന്നെ പ്രസവിച്ചത്. എങ്ങനുണ്ട് ആള്? നല്ല കുട്ടികളാണ്. നല്ല ഈ സഖിവാളെന്ന് പറയുന്നത് ഒരു 3 മാസത്തെ പ്രായമുള്ളത്. ഇതിന് 3 മാസം പ്രായം? 3 മാസം പ്രായമുള്ളത്. ഓക്കെ. ഇൻസെമിനേഷൻ ആയിരുന്നോ?
നമ്മൾ ഏതാണ്ട് ഇതിനെ നമ്മളിപ്പോൾ ഈ ബെൽറ്റ് കിടക്കുന്നതുകൊണ്ടാ ഇതിന് ഈ കുഞ്ഞുനാൾ 3 മാസം കൊണ്ട് തന്നെ ഇതിൻ്റെ ആട കണ്ടോ നല്ലപോലെ വളർന്ന് കിടക്കുകയും അതുപോലെ ഇത് ഒറിജിനൽ സഹിവാളിന് 10-20 ലിറ്റർ പാലുള്ളതാണ്. 20 ലിറ്ററിന് മേളിൽ കിട്ടും ഒറിജിനൽ. ഇതെന്ന് പറഞ്ഞപ്പോൾ ക്രോസ് ആയാലും ഒരു പക്ഷേ ഇനി ഇതിനെ വളർന്ന് ഇതിനെ സഹിവാളിനെ കൊണ്ട് കുത്തിവെപ്പിക്കുമ്പം ഇച്ചിരിയുടെ ഒക്കെ നമുക്ക് മെച്ചമായ കിട്ടും. ഇതിപ്പം നല്ല ഞങ്ങൾ ഡോക്ടറെ കൊണ്ട് ചോദിച്ചായിരുന്നു. ചോദിച്ചാൽ പറഞ്ഞ കുഴപ്പമില്ല, ഏതാണ്ടൊരു 70%, 70 ഇതിന് സൈസ് നോക്കിയിട്ട് എല്ലാം കറക്റ്റാണെന്ന് പറഞ്ഞു. പിന്നെ ഒരു വളരെ നല്ലല്ലേ, 3 മാസത്തെ പ്രായമല്ലേ ഉള്ളു, നല്ല കുട്ടിയാണ്. അവിടെ വെച്ചൂരോ അവനെന്ത് പ്രായമുണ്ട്? അവന് 7 മാസം. 7 മാസം പ്രായം. ഇതിന് അധികം ഹൈറ്റ് വെക്കത്തില്ലല്ലോ അല്ലേ? വെച്ചൂര് അതിന് വേണ്ടി ഹൈറ്റ് വെക്കത്തില്ല, കുറച്ചുകൂടെ വളരുമായിരിക്കും. 1.5 വയസ്സിൽ നമുക്ക് ക്രോസ് ചെയ്യിപ്പില്ല. ഇവിടെ 1.5 വയസ്സിലാണോ നമ്മൾ ചെയ്യുന്നത്? അല്ല, അതിനെയൊക്കെ 1.5 വയസ്സ് കഴിയുമ്പം ക്രോസ് ചെയ്യണമെന്നാണ് പറയുന്നത്. വെച്ചൂര് ഇവിടെ ഇറങ്ങിയ കുട്ടിയാണോ? വെച്ചൂര് ഇവിടെ പ്രസവിച്ച കൃഷ്ണപശു പ്രസവിച്ച. അപ്പോൾ വെച്ചൂര് നമ്മുടെ കൃഷ്ണപശുവിനകത്തോ? ഈ കൃഷ്ണയുടെ കുട്ടിയാണല്ലേ? കൃഷ്ണയ്ക്കകത്ത് നമ്മൾ വെച്ചൂര് കുത്തിവെച്ച്. ഇപ്പോൾ കൃഷ്ണ പ്രസവിക്കാറായിരിക്കുക, അത് കാസർഗോഡ് കുള്ളനാണ്. ഇപ്പം നമ്മുടെ ഇവിടെ നാട്ടിൽ ഈ പശുക്കളെ ക്രോസ് ചെയ്യിപ്പിക്കും ചില വീട്ടുകളിലൊക്കെ. ഞാൻ പുരാതനമായ വീട്ടുകളിൽ അന്വേഷിച്ചപ്പോഴും അവർക്ക് സൈസൊന്നും അറിയത്തില്ല. ഞങ്ങൾ ബ്ലോക്കിൽ നിന്ന് വന്ന് കുത്തിവെച്ചു അങ്ങ് പോയി, അത്രേ അറിയാവുള്ളൂ അവർക്ക് ആ സൈസ്. ഞാൻ ചോദിച്ചു, അങ്ങനെ നിങ്ങൾ ക്രോസ് ചെയ്യിപ്പിക്കരുത്, നമുക്ക് നല്ല നല്ല ബ്രീഡിൻ്റെ ഇനങ്ങളെ പ്രത്യേകം പേര് പറഞ്ഞിട്ട് നിങ്ങൾ കുത്തിവെപ്പിക്കണം, അല്ലെങ്കിൽ നമുക്ക് ഏതാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പറഞ്ഞപ്പോഴൊക്കെ അവർക്കൊക്കെ മനസ്സിലാവുന്നത്. ഈ പശുക്കൾ നമ്മൾ ക്രോസ് ചെയ്യിപ്പിക്കാൻ ഇപ്പോൾ ബ്ലോക്കിൽ നിന്ന് ഡോക്ടറെ വിളിക്കും, ഡോക്ടർ വന്ന് കുത്തിവെച്ചിട്ടുള്ളൂ. അത് എന്ത് വന്നു പോലും ഡോക്ടറും പറയത്തില്ല, അങ്ങ് പോവുക. നമ്മുടെ ഏതാണോ വേണ്ടത് ആ ട്രൈറ്റിനെ എടുക്കണം. ഞാൻ സൈവാൾ വേണമെന്ന് പറഞ്ഞത് കുത്തിവെച്ചു. എന്നിട്ട് രണ്ടാമത് പിന്നെ എന്നോട് ചോദിച്ചു ഏത് വേണം, ആസ്ട്രേലിയൻ ജേഴ്സി ഉണ്ട് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ കുത്തിവെക്കാമെന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കുക. ഒറിജിനൽ ആസ്ട്രേലിയൻ ജേഴ്സി ഉണ്ട് അതിൻ്റെ അവരുടെ, അത് വരുത്തി വെക്കും. നമുക്കിപ്പോൾ ഈ ഡേറ്റ് കണക്ക് കൂട്ടി നമ്മൾ പറഞ്ഞാൽ അവർ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ഇപ്പം നമുക്കൊരു കാസർഗോഡ് ഉള്ളതിന് വേണ്ടി നമ്മൾ ഈ അടുത്ത കുത്തിവെച്ചത് ചിലപ്പോൾ ഒരു 2 മാസം കൂടെ കഴിഞ്ഞാൽ പ്രസവിക്കാം. എനിക്ക് ഇവന്മാരെ ഈ ആട്ടിൻകൂട്ടി തന്നെ ഇടുന്നതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല, കൂടല്ലേ, ഒന്നും സംഭവിക്കത്തില്ല. ഓക്കെ. അല്ല, ഈ ആടുമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നം? വലിയ കമ്പനിയാണ്, ഒരു കുഴപ്പമില്ല. എല്ലാവരും കമ്പനിയാണ്. അത്രയ്ക്ക് ബന്ധമായി. ഓക്കെ. അവരെ പിടിച്ച് കിട്ടാൻ ഇച്ചിരി പാടാണല്ലേ? ഇതിൻ്റെ കൃഷ്ണപശുവിൻ്റെ ഒരു പ്രത്യേകതകളെന്ന് ജസ്റ്റ് ഒന്ന് പറയാമോ? പ്രത്യേകത എന്ന് വെച്ചാൽ ഈ മൂടിയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. മൂടിയുണ്ട്, പിന്നെ ഇത് ഇച്ചിരിയുടെ മൂടി കൂടിയുണ്ട് പശുക്കളുണ്ട്. ഓക്കെ. പിന്നെ ഇതിൻ്റെ ഈ മുഖത്തിൻ്റെ ഈ ഷേപ്പ് ഇതെല്ലാം കറക്റ്റ് കൃഷ്ണ. അധികം ഹൈറ്റും ഇല്ല, ഇതിന് എത്ര പാല് നമുക്ക് കിട്ടും? 4 ലിറ്റർ പാല് കിട്ടും. 4 ലിറ്റർ പാല്. നല്ല കട്ടി മധുരം. പഞ്ചാര ഇടണ്ട ചായ അനത്തുമ്പം. ആണോ? ചായ അനത്തുമ്പം പഞ്ചാര ഇടാതെ കുടിക്കുക ഏറ്റവും ബെറ്റർ. കാര്യം അത്രയ്ക്ക് മധുരമുള്ള പാലാണ്, മധുരം ഉണ്ട്. പിന്നെ കട്ടിയാണ്. നമ്മളിപ്പം സാധാരണ ആ പശുവിൻ്റെ പാലിനകത്ത് 1 ഗ്ലാസ്സിനകത്ത് 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ പോലും ക്ലിയർ. ഇതിനകത്ത് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചാലും അറിയത്തില്ല. എരുമപ്പാലിന് തുല്യം പോലെ ഇരിക്കും. അത്രയ്ക്ക് കട്ടിപ്പാൽ, നല്ല കട്ടിപ്പാലും. അതുപോലെ വിറ്റാമിൻസിന് വെറൈറ്റി വ്യത്യാസമുണ്ട്. ഇവിടെ വീട്ടാവശ്യത്തിന് മാത്രമേ എടുക്കത്തുള്ളൂ, അതോ കൊടുക്കുന്നുണ്ടോ പുറത്ത്? ഇല്ല, 1-2 പേര് വാങ്ങിക്കും. 1-2 പേരുണ്ട്. 100 രൂപയാണ് ഏറ്റവും വിൽക്കായതുകൊണ്ട് അല്ലേ? ഓക്കെ. നമ്മുടെ ജേഴ്സി ഇവളെങ്ങനെയാണ്? രാവിലെ 10 ലിറ്റർ പാലുണ്ട്. 10 ലിറ്റർ കിട്ടുന്നുണ്ട്. 10 ലിറ്റർ. വൈകിട്ട് ഒരു 5 ലിറ്റർ. വൈകിട്ട് 5 ലിറ്റർ. ഓക്കെ, കുഴപ്പമില്ല. ഇൻസെമിനേഷൻ ആണോ? അതായത് കുത്തിവെച്ച് ചവിട്ടിക്കല്ലായിരുന്നു? അല്ലല്ല, നമ്മൾ ബ്ലോക്കിൽ നിന്ന് അവർ വന്നിട്ട്. ഓക്കെ. അപ്പോൾ ഇപ്പോൾ ചനയാണ്, ഫുൾ ചനയാണ്. ഫുൾ ചനയാണ്. ഏതാണ് കുത്തി വെച്ചിരിക്കുന്നത്? ഇത് പിന്നെ കാസർഗോഡ് കുള്ളൻ. ഇതിപ്പോൾ എത്രാമത്തെ പ്രസവമാണ്? ഇത് മൂന്നാമത്തെ. അപ്പോൾ ഇതിന് മുമ്പുള്ള കുട്ടി ഏതാണ്? അത് നമ്മളൊരു കുട്ടി ഉണ്ടായിരുന്നു കൊടുത്തത്, കൃഷ്ണയായിരുന്നു. കൃഷ്ണപശു. പിന്നെ വേറെ അത് കഴിഞ്ഞുള്ളത് വെച്ചൂര്. അപ്പോൾ നിസാറിക്കയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണുന്നവരെ